Hello guys, Assalamualaikum. Welcome to another video, ഷഹസൈൻസ് വ്ലോഗ്. നമുക്കിന്ന് ചിക്കൻ ഫ്രൈഡ് റെസിപ്പി ആയാലോ. അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ മുളക് പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മളെ വീട്ടിലെ ഓരോരുത്തരും എരിവിനനുസരിച്ച് വേണം കേട്ടോ നമ്മളിടാൻ. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ഈ പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തരും ടേസ്റ്റിനനുസരിച്ച്. പിന്നെ നമുക്കൊരു ഇത്തിരി കളറും കൂടെ ഇട്ട് കൊടുക്കാം. കളർ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വേണ്ടത് ഗരം മസാലയാണ് കേട്ടോ. ഇത് നമ്മളെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലയാണ്. പിന്നെ കുരുമുളക് പൊടിയാണ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം നമുക്കൊരു ഇത്തിരി സുർക്ക ഒഴിച്ച് കൊടുക്കുക. സുർക്ക ഒരു ഇത്തിരി തന്നെ ഒഴിക്കണം, കാരണം നമ്മളിത് തൈര് ചേർക്കുന്നതുകൊണ്ട് ഒരു ഇത്തിരി സുർക്ക ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് പറയുക, പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചും കൂടെ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കൈ വെച്ച് കുഴച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഉപ്പെല്ലാം റെഡി ആയതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് കടലമാവിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നത്. കടലമാവിൻ്റെ പൊടി ഇട്ടിട്ട് പിന്നെ നമുക്കൊരു ഇത്തിരി തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കൈ വെച്ച് നന്നായിട്ട് കുഴച്ച് ഉപ്പും എരിവും എല്ലാം പാകമായതിന് ശേഷം നമുക്ക് 1 മണിക്കൂറോ അരമണിക്കൂറോ ഒക്കെ നമുക്ക് റെസ്റ്റ് ചെയ്യാം. റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഞാൻ മാഗ്നേറ്റ് ചെയ്തിട്ട് വെച്ച ചിക്കനാണിത്. പിന്നെ നമുക്ക് വേണ്ടത് ഫ്രൈ ചെയ്യാൻ വേപ്പില, വെളുത്തുള്ളി, പച്ചമുളക് ഇവയെല്ലാം റെഡിയാക്കിയതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുക. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. പിന്നെ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി ഒന്ന് 2 സൈഡും മൂത്തതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയൊക്കെ ആഡ് ചെയ്യണത്. ആദ്യം വെളുത്തുള്ളി മൂത്ത് വന്നപ്പോൾ നമ്മൾ അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്ത് പച്ചമുളക് ഒന്ന് വാടി വരുന്ന സമയത്താണ് നമ്മൾ വേപ്പില ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വേപ്പില ഇട്ടിട്ടുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും കൂടെ നല്ലൊരു സ്മെല്ലാണ് നമുക്ക് കിട്ടുക. ആ സ്മെല്ല് കിട്ടിയാൽ നമുക്കത് കോരി വെക്കാം. കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷമാണ് ആ എണ്ണയിലാണ് നമ്മളെ ചിക്കൻ ഫ്രൈ ചെയ്യണത് കേട്ടോ. അങ്ങനെ ആ എണ്ണയിലേക്ക് നമ്മൾ ചിക്കൻ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ പൊരിക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മളെ ചിക്കൻ ഒരു വശം വറവായതിന് ശേഷമാണ് നമ്മൾ മറിച്ചിട്ട് പിന്നെ വറവ്, അതുപോലെ തന്നെ 2-3 തവണ മറിച്ചിട്ടതിന് ശേഷം നമുക്ക് ചിക്കൻ കോരിയെടുക്കാം. അപ്പോൾ നമ്മളെ ചിക്കൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.